ഹലോ ഫ്രണ്ട്സ്, വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ രണ്ട് ബോർഡുകളാണ്. അതായത് ചെറിയൊരു 2.1 പ്രീ ആമ്പും ആ ബോർഡിൻ്റെ റിവ്യൂ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു 2.1 ബോർഡുമാണ്. തുടക്കക്കാർക്ക് വളരെ പെട്ടെന്ന് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ബോർഡാണ്. സോ വിത്തൗട്ട് വാച്ചിങ് എനി മോർ ടൈം, ലെറ്റ്സ് ബിഗിൻ. സോ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് ബെല്ലൈക്കനുണ്ട്. ആ മണി നേച്ച് അടിച്ചേക്കുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓൺ ടൈം കിട്ടുന്നതായിരിക്കും. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ആംപ്ലിഫയർ ബോർഡും അതുപോലെ തന്നെ 2.1 ടോൺ കൺട്രോൾ ബോർഡും. ഈ ഒരു 2.1 ടോൺ കൺട്രോൾ ബോർഡ് നമ്മൾ നേരത്തെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാലും നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ രണ്ട് ബോർഡിനെ പരിചയപ്പെടാം. കാര്യം ഒരു തുടക്കക്കാരൻ ആയിട്ടുള്ള ഒരു ആൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു 2.1 ആംപ്ലിഫയർ അസംബിൾ ചെയ്യാൻ പറ്റും ഈ രണ്ട് ബോർഡുകൾ ഉപയോഗിച്ച്. അത്രയ്ക്ക് ഈസി. അതുപോലെ തന്നെ ബോർഡിൻ്റെ കൂടെ കണക്ഷന് വേണ്ടിയിട്ട് RMC കണക്ടേഴ്സ് എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഈസി ടു യൂസ് ആണ്. ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ. ആർക്ക് വേണമെങ്കിൽ ഈസി ആയിട്ടൊരു 2.1 അസംബിൾ ചെയ്യാം. നമുക്കെന്തായാലും ഈ രണ്ട് ബോർഡിനെയും വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു പാക്കേജിൻ്റെ കൂടെ കിട്ടുന്ന 2.1 പ്രീ ആംപ്ലിഫയർ അല്ലെങ്കിൽ 2.1 ടോൺ കൺട്രോൾ നോക്കാം. ഇതാണ് ഈ ഒരു ബോർഡെന്ന് പറയുന്നത്. PCBയിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള PCB തന്നെയാണ്. ഗ്ലാസ് എപ്പോക്സി PCB ആണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡ് നമ്മൾ അടിയിലേക്ക് നോക്കുകയാണെങ്കിൽ അത് നല്ല ക്വാളിറ്റിയുള്ള ഗെയിൻ മാസ്കിംഗ് ഗെയിനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ആ ഒരു സോൾഡറിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു സോൾഡറിങ് ആണ് വന്നിരിക്കുന്നത്. സോൾഡറിങ്ങിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള PCBയുടെ ക്വാളിറ്റിയിലോ നമുക്ക് മോശമൊന്നും പറയാനില്ല. ഇവർ നേരത്തെ വന്നിരുന്ന ബോർഡും അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ആ റിമോട്ട് കിറ്റൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സോൾഡറിങ് ആണ്. സോ അത്യാവശ്യം നല്ല ഒരു ബിൽഡ് ക്വാളിറ്റിയുള്ള ഒരു ബോർഡാണത്. കമ്പോണൻസിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ കമ്പോണൻസിൻ്റെ അറേഞ്ച്മെൻറ്റ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല നീറ്റ്ലി പാക്ക്ഡ് ആണ്. അടുക്കും ചിട്ടേ ഉണ്ട് ഈ ഒരു ബോർഡ് കാണുമ്പോൾ തന്നെ. അതൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ എല്ലാ കണക്ടേഴ്സും ഒരു വശത്ത് തന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻപുട്ട് മാത്രം മറ്റൊരു വശത്തേക്ക് മാറ്റി വെച്ചിട്ടുമുണ്ട്. സോ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കപ്പാസിറ്റേഴ്സ് എല്ലാം തന്നെ കെൽട്രോണിൻ്റെ കപ്പാസിറ്റേഴ്സ് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോക്സ് ടൈപ്പ് കപ്പാസിറ്റേഴ്സ് വന്നിട്ടുണ്ട്. റെസിസ്റ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ കാർബൺ ഫിലിം റെസിസ്റ്ററാണ്. മെറ്റൽ ഫിലിം റെസിസ്റ്റർ ഒന്നും യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. പിന്നെ പവർ സപ്ലൈ ഇൻബിൽറ്റ് ആണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു 2.1 ടോൺ കൺട്രോൾ ആണെന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് വോളിയം, ബാസ്, ട്രബിൾ, അതുപോലെ തന്നെ സബിനൊരു വോളിയം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അവരുടെ ആ ഒരു 5 പ്രീസെറ്റ് സബ് ഊഫർ ഫിൽറ്റർ അതേപോലെ ഇതിനകത്ത് ചേർത്ത് വെച്ചിരിക്കുകയാണ്. സോ ആ ഒരു ഫിൽറ്ററിൻ്റെ അതേ ഔട്ട്പുട്ട് നമുക്ക് ഇതിനകത്ത് കിട്ടും. സോ അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഫിൽറ്ററിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഒന്നും വരുത്തിയിട്ടില്ല. അതേ സർക്യൂട്ട് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഈ പ്രീസെറ്റ് സബിൻ്റെ ഗെയിൻ ആണ്. ബാക്കിയുള്ള പ്രീസെറ്റ്സ് ഇതിൻ്റെ ഫ്രീക്വൻസികളും അഡ്ജസ്റ്റ് ചെയ്യാനും ചെറിയ മാറ്റങ്ങളെ വരത്തുള്ളൂ. വലിയ മേജർ മാറ്റങ്ങളൊന്നും ഇതിനകത്ത് എനിക്ക് കണ്ടത് സാധിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും വളരെ നല്ലൊരു ഫിൽറ്ററാണ്. നമുക്കിനകത്ത് യാതൊരു മോശവും പറയാനൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള ഫിൽറ്റർ തന്നെയാണ്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബോർഡിൻ്റെ ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് സെക്ഷൻസ് ഒന്ന് നോക്കാം. ഇതാണ് ഓഡിയോ ഇൻപുട്ട് കൊടുക്കേണ്ട സെക്ഷൻ. ഓഡിയോ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഇൻപുട്ടാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു സൈഡിലേക്ക് മാറി ബാക്കി എല്ലാ കണക്ടേഴ്സും കൊടുത്തിട്ടുണ്ട്. RMC കണക്ടേഴ്സ് ആയിട്ട് AC ഇൻപുട്ടാണ് കൊടുക്കേണ്ടത് 12012. അതിനെ റെക്ടിഫിക്കേഷൻ സെക്ഷനും ഫിൽട്രേഷനും എല്ലാം ആ ഒരു ബോർഡിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു USB 5 വോൾട്ട് ഔട്ട്പുട്ട് വരുന്നുണ്ട്. അതായത് ഒരു 5 വോൾട്ട് 7805 SMD റെഗുലേറ്റർ അതിൻ്റെ ബോർഡിൻ്റെ അടിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോ USBക്ക് വേണ്ട പവർ സപ്ലൈ നമുക്ക് ഈ ഒരു 5 വോൾട്ട് ഈ ഒരു ബോർഡിൽ നിന്ന് ഡയറക്റ്റ് എടുക്കാം. അടുത്തായിട്ട് ഇതാണ് ഓഡിയോ ഔട്ട്പുട്ട്. ഗ്രൗണ്ട്, റൈറ്റ് ഔട്ട്, ലെഫ്റ്റ് ഔട്ട്, സബ് വളരെ ഡീറ്റെയിൽ ആയിട്ട് അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഒരുമിച്ച് നമുക്ക് ഇതിനകത്ത് നിന്നുള്ള ഔട്ട്പുട്ടെല്ലാം ഒരുമിച്ച് എടുത്ത് നമുക്ക് ആംപ്ലിഫയർ ബോർഡിലോട്ട് ഡയറക്റ്റ് കൊടുക്കാം. ഈ ഒരു ബോർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ നീറ്റായിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇൻപുട്ട് ഔട്ട്പുട്ട്സ് എല്ലാം ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻപുട്ട് മാത്രം അവരെടുത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. സോ വളരെ ഈസി ടു യൂസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഡയറക്റ്റായിട്ട് വോളിയം കൺട്രോൾസ് എല്ലാം ഇറക്കി സോൾഡർ ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാനലിലോട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. അധികം നോയ്സോ കാര്യങ്ങളൊന്നും വരത്തില്ല. അതുപോലെ തന്നെ ഈ വയർ ചെയ്ത് നമുക്ക് ഈ ഒരു വോളിയം കൺട്രോൾ കൊടുക്കേണ്ട ആവശ്യകത ഇതിനകത്ത് വരുന്നില്ല. ഡയറക്റ്റ് പ്ലേസ് ചെയ്ത് സോൾഡർ ചെയ്ത് വെക്കുക. ICയിലേക്ക് നോക്കുകയാണെങ്കിൽ M324 IC ആണ് 2 IC വന്നിരിക്കുന്നത്. കോഡ് അപ്പമായിട്ട് വന്നിരിക്കുന്നത്. സോ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു ബോർഡാണ്. നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആർക്കും എളുപ്പം കണക്ട് ചെയ്ത് യൂസ് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ അടുത്തായിട്ട് നമുക്ക് പവർ ആംപ്ലിഫയർ ബോർഡിലേക്ക് നോക്കാം. നമുക്ക് 3 ചാനലിനായിട്ട് വന്നിരിക്കുന്ന ആംപ്ലിഫയർ ആണ്. യൂസ് ചെയ്തിരിക്കുന്ന IC എന്ന് പറയുന്നത് TDS7265 അതുപോലെ തന്നെ 2030 IC ആണ് 2 ചാനലിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. സബിന് വേണ്ടി എടുത്തിരിക്കുന്നത് TDS7265 ആണ്.
ഇതിനൊരു വാട്ട്സ് ഔട്ട്പുട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് 25+25 വാട്ട്സാണ് സ്റ്റീരിയോ മോഡിൽ തരുന്നത്. ബ്രിഡ്ജ് മോഡിലേക്ക് വരുമ്പോഴേക്കും നമുക്കൊരു 50 വാട്ട് RMS നമുക്ക് 8 ohmസിൽ കിട്ടും. 4 ohmസിൽ IC ബ്രിഡ്ജ് മോഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. സോ ഈ ഒരു ബോർഡ് വെച്ച് നമ്മൾ 2.1 ആമ്പ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ചാനൽസ് 4 ohmസും സബിന് 8 ohmസും കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. PCBയുടെ ക്വാളിറ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്ലാസ് ബോക്സ് PCB തന്നെയാണ് ഇതിനും യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള PCB ആണ്. നല്ലൊരു ഗ്രീൻ മാസ്കിങ് ഒക്കെയാണ്. നല്ല ക്വാളിറ്റിയുള്ള സോൾഡറിങ് ആണ്. വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് നമുക്ക് പ്രശ്നങ്ങളൊന്നും എടുത്തു പറയാനൊന്നും തന്നെ ഇല്ല. SMD കമ്പോണൻസ് കുറച്ചധികം യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു PCB ആണ്. നല്ല ക്വാളിറ്റിയാണ്. ഈ ഒരു കൊടുക്കുന്ന പ്രൈസിന് നല്ല നമുക്ക് വർത്തിയായിട്ടുള്ളൊരു ബോർഡാണിത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ഹീറ്റ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡിന് പര്യാപ്തമായ അളവിലുള്ള ഒരു ഹീറ്റ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണക്ഷനിലേക്ക് പോകുകയാണെങ്കിൽ നമുക്ക് 12/12 AC ആണ് ഇതിനകത്ത് കൊടുക്കേണ്ടത്. ഇതിനകത്ത് തന്നെ ഈ ബോർഡിനകത്ത് തന്നെ നമുക്ക് റെക്ടിഫിക്കേഷനും അതുപോലെ തന്നെ കപ്പാസിറ്റേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫിൽട്രേഷനുള്ള കപ്പാസിറ്റർ എല്ലാം കൊടുത്തിട്ടുണ്ട്. 4725 വോൾട്ടിൻ്റെ 2 കപ്പാസിറ്ററാണ്. സാംബയുടെ കപ്പാസിറ്ററാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാ കപ്പാസിറ്റേഴ്സും കൊടുത്തിരിക്കുന്നത് കെൽട്രോണിൻ്റെ ആണ്. സോ നമുക്കൊരു +or- ഒരു 16 to 17 വോൾട്ട് DC ഇതിനകത്ത് കിട്ടും. അതുപോലെ തന്നെ വേറൊരു സെപ്പറേറ്റ് ഒരു AC DC, അതായത് ഒരു 12 വോൾട്ട് സപ്ലൈ എടുക്കാനുള്ള ഒരു ഔട്ട്പുട്ടർ തന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ 9 വോൾട്ട് കൊടുത്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. 1000 UF 16 വോൾട്ട് കപ്പാസിറ്ററാണ് കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും ഒരു കാരണവശാൽ കുറച്ചും കൂടെ വോൾട്ടൊക്കെ കയറി വന്നാൽ കപ്പാസിറ്റർ ബൾജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾക്ക് ഇപ്പോൾ 12 വോൾട്ട് തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 1000 UFൻ്റെ ഒരു 25 വോൾട്ട് കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സോ കമ്പോണൻസിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നീറ്റ്ലി പാക്ക്ഡ് ആണ്. നല്ല രീതിയിലുള്ള പ്ലേസ്മെൻ്റ് ആണ്. കാണുമ്പോൾ തന്നെ ഒരു വൃത്തിമനയൊക്കെ ഉണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് കമ്പോണൻസിലേക്ക് നോക്കുകയാണെങ്കിൽ കെൽട്രോൺ കപ്പാസിറ്റേഴ്സ്, അതുപോലെ തന്നെ റെസിസ്റ്റേഴ്സ് എല്ലാം കൊടുത്തിരിക്കുന്നത് കുറച്ച് റെസിസ്റ്റേഴ്സ് ഒരു SMD ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പാസിറ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 1-2 ഹൈ വാട്ട് റെസിസ്റ്റർ, അതെല്ലാം കാർബൺ ഫിലിം റെസിസ്റ്ററാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻപുട്ട് സെക്ഷൻ എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് RMC കണക്ടറിൻ്റെ കൂടെ കിട്ടുന്നത് ഡയറക്റ്റ് പ്ലഗ് ഇൻ ചെയ്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഔട്ട്പുട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ സ്പീക്കറിൻ്റെ ഔട്ട്പുട്ട് ഇത് ഇവിടെയായിട്ടാണ് വരുന്നത്. ലെഫ്റ്റ്, ഗ്രൗണ്ട്, റൈറ്റ് ഒരുമിച്ച് നമുക്ക് കണക്ട് ചെയ്യാം. എല്ലാം ഒരിടത്തായിട്ട് തന്നെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് സബ് വൂഫറിൻ്റെ ഔട്ട്പുട്ടിലേക്ക് പോകുകയാണെങ്കിൽ ഇതൊരു ബ്രിഡ്ജ് ബോർഡാണെന്ന് ഞാൻ പറഞ്ഞു. സോ 2 പോസിറ്റീവ് ഔട്ട്പുട്ടാണ് ഇതിന് ഔട്ട്പുട്ടായിട്ട് വന്നിരിക്കുന്നത്. അതും ഒരിടത്ത് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. യൂസ് ചെയ്യുമ്പോൾ 8 ohms സബ് വൂഫേഴ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ബ്രിഡ്ജ് മോഡാണ്. 50 വാട്ട് RMS നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ 2 ബോർഡിനെ പറ്റി പറയാനുള്ളത്. നിങ്ങളൊരു തുടക്കക്കാരനാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു 2.1 ആംപ്ലിഫയർ ഉണ്ടാക്കണം. ആദ്യമായിട്ട് വലിയ വാട്ട്സിലുള്ള ആംപ്ലിഫയേഴ്സ് ചെയ്യാൻ നോക്കാതെ ഇതിനൊക്കെയുള്ള ആംപ്ലിഫയേഴ്സ് ഏതെങ്കിലും എടുത്ത് വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല ക്വാളിറ്റി ഉണ്ട്. 18 വാട്ട് + 18 വാട്ട് പെർ ചാനലും ഒരു 50 വാട്ട് സബ്ബിനും കിട്ടും. അത്യാവശ്യം നിങ്ങൾക്കൊരു ചെറിയ യൂസിനൊക്കെ പറ്റുന്നൊരു ബോർഡാണ്. എല്ലാവർക്കും മേടിച്ച് ട്രൈ ചെയ്യാം. വളരെ നല്ലൊരു ബോർഡാണ്. പിന്നെ നല്ല ക്വാളിറ്റിയാണ്. ആർക്കെങ്കിലുമൊക്കെ ഇത് ആവശ്യമുണ്ടെങ്കിൽ സൗണ്ട്ട്രോണിനെ കോൺടാക്ട് ചെയ്യാം. പുള്ളിയുടെ കോൺടാക്ട് നമ്പർ ഞാനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുള്ളിയെ ഡയറക്റ്റ് വിളിക്കാം. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ബോർഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈസിയായിട്ട് അസംബിൾ ചെയ്യാൻ പറ്റും. സോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആൻഡ് ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ് മൈ ചാനൽ. ഇറ്റ്സ് മീ ആദർശ് ഫ്രം ടെക്നിക്കൽ എവല്യൂഷൻ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ടിൽ ദെൻ വെയിറ്റ് ആൻഡ് വാച്ച്.